മാനിയാക്കിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനൊരു ലൈഫ് സേവിങ് ടിപ്പാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പിന്നെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി എനിക്ക് ആദ്യം തന്നെ നിങ്ങളോടൊരു ഡിസ്ക്ലൈമറായി പറയാനുള്ളത്, ഈ ഒരു വീഡിയോയുടെ അല്ലെങ്കിൽ ഈ ഒരു കണ്ടൻറ്റിൻ്റെ ഫുൾ ക്രെഡിറ്റും ടീം BHPക്കാണ്, അല്ലെങ്കിൽ ആ ഒരു ത്രെഡ് ടീം BHPയിലിട്ട ആ ഒരു യൂസറിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പോൾ വാഹനത്തിൽ പെട്ടെന്നൊരു തീപിടുത്തമുണ്ടായി, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും തരത്തിൽ വാഹനത്തിൽ വെള്ളം കയറുകയോ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ പല വാഹനങ്ങളിലും അല്ലെങ്കിൽ പല വാഹനങ്ങളുടെ ആ ഒരു സീറ്റ് ബെൽറ്റ് പ്രിട്ടൻഷറിലും പെട്ടെന്ന് തന്നെ ആ ഒരു ബെൽറ്റ് ബക്കിളിനുള്ളിൽ ജാമാവുകയും അതുമൂലം നിരവധി ആൾക്കാർ വാഹനത്തിൽ കുടുങ്ങി മരിക്കുകയും അതുപോലെ അങ്ങനെ നിരവധി അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നിങ്ങൾക്ക് എങ്ങനെ സീറ്റ് ബെൽറ്റ് ഊരാതെ തന്നെ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുമായി അല്ലെങ്കിൽ വാഹനമുള്ള എല്ലാ വ്യക്തികളുമായി, വാഹനത്തിൽ യാത്ര ചെയ്യുന്ന എല്ലാ വ്യക്തികളുമായി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു വീഡിയോയിലൂടെ ഒരു ജീവനെങ്കിലും നമുക്ക് രക്ഷിക്കാൻ സാധിച്ചാലോ എന്നുള്ള ആ ഒരു പ്രതീക്ഷയോടെയാണ്, അല്ലെങ്കിൽ ആ ഒരു വിചാരത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ സീറ്റ് ബെൽറ്റിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് തന്നെ, ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് വലിച്ചാൽ ഇത് വരാതെ അല്ലെങ്കിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാൻ പോവുകയാണ് എങ്ങനെയാണ് ഇത് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളതാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം സീറ്റ് ബെൽറ്റ് നമ്മൾ ബക്കിളിലേക്ക് ഇട്ട് ടൈ ചെയ്യുക. ഇപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടു. ഇത് പെട്ടെന്ന് വലിച്ചാൽ ഇങ്ങനെ വരത്തില്ല, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി. അതുകൊണ്ട് തന്നെ പതുക്കെ നമ്മൾ വലിക്കുക. പതുക്കെ വലിച്ച് ഇത് ഈ എൻഡ് വരെ കൊണ്ടുവന്നു എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം അതുപോലെ തന്നെ ഈ ലാപ്പിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ടൈപ്പ് ചെയ്ത് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ടൈപ്പ് ചെയ്ത് ഇങ്ങനെ പൊങ്ങി എന്നുറപ്പുണ്ടെങ്കിൽ ഇനി നമ്മുടെ കാല് ഇതിലൂടെ ഊരുക. രണ്ട് കാലും ലാപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഊരിയെടുക്കുക. അപ്പോൾ അതിനുശേഷം ഈ ഒരു മുകളിലത്തെയും കൂടെ ഊരിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡോർ തുറന്ന് അല്ലെങ്കിൽ ഗ്ലാസ് തുറന്ന് ഇതിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ വിൻഡോ താഴാതെയോ അല്ലെങ്കിൽ ഈ സെൻട്രൽ ലോക്കിംഗ് തുറക്കാതെയോ വരുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ബെൽറ്റ് നമ്മൾ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ അങ്ങനെ വരികയാണെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഈ ബെൽറ്റിൻ്റെ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നമുക്ക് ഗ്ലാസ്സിൽ അത് തട്ടി അത് പൊട്ടിക്കാം എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് രക്ഷപ്പെടാം. ഇപ്പോൾ പറയാറുണ്ട്, അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, സീറ്റ് ബെൽറ്റ് കട്ടറോ അല്ലെങ്കിൽ ഗ്ലാസ് ബ്രേക്കറോ ഒക്കെ കാറിൽ സൂക്ഷിക്കണം, ഇങ്ങനെ എപ്പോഴാണ് ഒരു എമർജൻസി സിറ്റുവേഷൻ വരിക എന്നൊക്കെ. എന്നാൽ അതൊന്നും അത്ര പോസിബിളായ ഒരു കാര്യമല്ല, അല്ലെങ്കിൽ പല വ്യക്തികളും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് വഴികളിലൂടെ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ജീവൻ നമുക്ക് രക്ഷിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയും എല്ലാ വ്യക്തികൾക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആ ഒരു ലൈക്കും കമൻറ്റും ഷെയറുമൊക്കെയാണ് നമുക്ക് സന്തോഷം തരുന്ന ആ ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ വാഹന സംബന്ധമായ എല്ലാ സംശയങ്ങളും ഞങ്ങളുടെ വീഡിയോകളുടെ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ആൾക്കാർ അതിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.